ഹായ് ഫ്രണ്ട്സ്, ജോബ് സോണിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ലൊരു അവസരവുമായിട്ടാണ് ഈ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എറണാകുളം കളമശ്ശേരിയിലുള്ള ഹിന്ദുസ്ഥാൻ മെഷീൻ ടൂൾസ് ലിമിറ്റഡിലേക്ക് കമ്പനി ട്രെയിനീസിന്റെ പോസ്റ്റിൽ പുതിയ വേക്കൻസികളുമായി നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. ഐ ഡിപ്ലോമ ഒക്കെ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് ഓഫ്ലൈൻ ആയതായ തപാൽമാർഗം അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ജോബ് ഡീറ്റെയിൽസും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്രദമാകും. ഡെയിലി ചാനൽ അപ്ലോഡ് ചെയ്യുന്ന അപ്ഡേറ്റുകൾ ലഭിക്കാനായി ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുകൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡെയിലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ HMTയുടെ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള HMT മെഷീൻ ടൂൾസ് ലിമിറ്റഡിന്റെ എറണാകുളം കളമശ്ശേരി HMTയിലേക്കാണ് കമ്പനി ട്രെയിനീസിന്റെ പോസ്റ്റിലേക്ക് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഡിപ്ലോമ ഹോൾഡേഴ്സിനുള്ള പോസ്റ്റാണിത്. അപ്പോൾ ഡിപ്ലോമ ഹോൾഡേഴ്സിനും ITI ഹോൾഡേഴ്സിനും രണ്ട് വേക്കൻസിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഡിപ്ലോമ ഹോൾഡേഴ്സിനുള്ളതാണ് ഈ പറയുന്നത്. പോസ്റ്റ് നെയിം പറഞ്ഞിരിക്കുന്നത് കമ്പനി ട്രെയിനി ഡിപ്ലോമ മൾട്ടി സ്കിൽഡ് ഓർ എക്സ്പീരിയൻസ്ഡ് ഡയറക്ടർ ഓർ ഇൻഡയറക്ടർ. ഇതാണ് പോസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാല അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിലോ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിലോ 3 വർഷത്തെ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 33 വയസ്സാണ്. 1/3/2021 കണക്കാക്കിയാണ് പ്രായം പരിഗണിക്കുന്നത്. പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് പറഞ്ഞിരിക്കുന്നത് എക്സ്പീരിയൻസ് ഇൻ മെഷീൻ ടൂൾസ് ഇൻഡസ്ട്രി. വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മെഷീൻ ടൂൾ ഇൻഡസ്ട്രിയിലോ മൾട്ടി സ്കിൽ ഓപ്പറേഷൻസ് ഒക്കെ നന്നായിട്ട് അറിയാവുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നമ്പർ ഓഫ് വേക്കൻസീസ് പറഞ്ഞിരിക്കുന്നത് 7 എണ്ണമാണ്. അപ്പോൾ 7 ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത്. SSC ST OBC PWD എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനൊക്കെ ഗവൺമെന്റ് റൂൾ അനുസരിച്ചുള്ള ഇളവുകൾ ഉണ്ടായിരിക്കും. ശമ്പള സ്കെയില് പറഞ്ഞിരിക്കുന്നത് ട്രെയിനി പോസ്റ്റ് ആയതുകൊണ്ട് 14,000 രൂപയാണ് ആദ്യത്തെ വർഷം. രണ്ടാമത്തെ വർഷം 14,500 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. ട്രെയിനിങ് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നവരെ വേജ് ഗ്രേഡ് 3 ഓഫ് ചാനൽ 8 അപ്പോയിന്റ് ചെയ്യുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേക്കൻസി ടെൻഡേറ്റീവ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് വേക്കൻസികളുടെ എണ്ണം കൂടാവുന്നതാണ്. അപ്പോൾ 2 വർഷത്തെ ട്രെയിനിങ് ആണ് പറഞ്ഞിട്ടുള്ളത്. ട്രെയിനിങ് വിജയകരമായി പൂർത്തിയാക്കുകയാണെങ്കിൽ പിന്നെ ബേസിക് വേജ് കൂടാതെ DA അതർ ബെനിഫിറ്റ്സ്, അതായത് കമ്പനി അക്കോമഡേഷൻ, HRA, CCA, ക്യാൻറ്റീൻ അലവൻസ്, വാഷിംഗ് അലവൻസ്, PF, ഗ്രാറ്റ്വിറ്റി, ESI, മെഡിക്കൽ ബെനിഫിറ്റ്സ്, അങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഉണ്ട്, വായിച്ചു നോക്കിയാൽ മതി. അപ്പോൾ അടുത്ത ITI ഹോൾഡേഴ്സിനുള്ള പോസ്റ്റാണ് ഇത്. പോസ്റ്റ് നെയിം അതുതന്നെയാണ്, കമ്പനി ട്രെയിനി. ഇതിൽ NCVT ഓർ ITI പ്ലസ് NSE മൾട്ടി സ്കിൽഡ് ഓർ എക്സ്പീരിയൻസ്ഡ് ഡയറക്ടർ ഓർ ഇൻഡയറക്ടർ. അപ്പോൾ ITI ഹോൾഡേഴ്സിനുള്ള പോസ്റ്റാണിത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ NCVT ഓർ ITI പ്ലസ് NSE ഫ്രം എ റെക്കഗ്നൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓർ ബോർഡ്. ഇതിലും പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 33 വയസ്സ് തന്നെയാണ്. പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് പറഞ്ഞിരിക്കുന്നത് മെഷീൻ ടൂൾസ് ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നമ്പർ ഓഫ് വേക്കൻസി പറഞ്ഞിരിക്കുന്നത് 14 ഒഴിവുകളാണ് ഈ ITI ഹോൾഡേഴ്സിനുള്ള പോസ്റ്റിലേക്കുള്ള വേക്കൻസി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ടർണർ, മെഷീനിസ്റ്റ്, മെഷീനിസ്റ്റ് ഗ്രൈൻഡർ, ഫിറ്റർ, ഫോണ്ട്രിമാൻ, പ്ലംബർ എന്നീ വിവിധ ട്രേഡുകളിലേക്കാണ് ഒഴിവുകളുള്ളത്. ഇതിലേക്കുള്ള സ്റ്റൈപ്പൻഡ് പറഞ്ഞിരിക്കുന്നത് മന്ത്ലി 13,000 രൂപയാണ്. അപ്പോൾ ആദ്യത്തെ വർഷം ട്രെയിനിങ് പീരീഡ് ആണ്. അപ്പോൾ ആദ്യത്തെ വർഷം 13,000 രൂപയും രണ്ടാമത്തെ വർഷം 13,500 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സെലക്ഷൻ പ്രൊസീജിയർ പറഞ്ഞിരിക്കുന്നത് പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും 70 മാർക്കിന്, റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരിക്കും 30 മാർക്കിന്. നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയിരുന്നാൽ മതി. പിന്നെ മെഡിക്കൽ ഫിറ്റ്നസ് പറയുന്നുണ്ട്, മെഡിക്കൽ ഫിറ്റ്നസ് ഉണ്ടായിരിക്കണം. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീ പറയുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫീയും പ്രോസസ്സിംഗ് ഫീയും കൂടെ കൂട്ടിയിട്ട് 500 രൂപയാണ് ജനറൽ EWS ആൻഡ് OBC കാൻഡിഡേറ്റ്സിന്. എന്നാൽ SSC ST കാൻഡിഡേറ്റ്സിന് പ്രോസസ്സിംഗ് ഫീ ആയി 280 രൂപ മാത്രം അടച്ചാൽ മതി. PWD കാൻഡിഡേറ്റ്സിന് ഫീസ് അടയ്ക്കേണ്ടതില്ല. അപ്പോൾ SSC ST OBC PWD എക്സ് സർവീസ്മെൻ മൈനോറിറ്റി EWS അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സിനെല്ലാം ഏജ് റിലാക്സേഷൻ പറയുന്നുണ്ട്. അപ്പോൾ ആ കാറ്റഗറിയിലുള്ളവർ ബന്ധപ്പെട്ട അധികാരിയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റെല്ലാം HMTയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.HMTIndia.com എന്ന വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലൂടെ ഇതെല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് ഓഫ്ലൈൻ ആയിട്ടാണ്. അതായത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോടൊപ്പം അതിൻ്റെ ഫോർമാറ്റ് ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്, അത് ഫില്ല് ചെയ്തിട്ട്
അത് ഫില്ല് ചെയ്ത് മറ്റുള്ള ഡോക്യുമെന്റ്സുമായിട്ട് ഇനി പറയുന്ന അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കണം. അപ്പൊ അഡ്രസ് പറഞ്ഞുതരാം. HR Chief, HMT മെഷീൻ ടൂൾസ് ലിമിറ്റഡ്, എ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അണ്ടർടേക്കിംഗ്, HMT Colony PO, കളമശ്ശേരി, എറണാകുളം, കേരള, 683-503. ഫോൺ നമ്പർ കൂടി പറഞ്ഞുതരാം, 04-84-25-40-731. അപ്പോൾ ആപ്ലിക്കേഷൻ അയക്കേണ്ടത് തപാൽ വഴിയാണ്. പിന്നെ ഈ ആപ്ലിക്കേഷനോടൊപ്പം എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വെക്കേണ്ടതെന്ന് ഇവിടെ പറയുന്നുണ്ട്. അതായത് ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, SSLC സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് ആ ഡോക്യുമെന്റ്സ് ഒക്കെ വെച്ചിട്ട് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം. ഇത് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഫില്ല് ചെയ്ത് ഇവിടെ പറഞ്ഞിട്ടുള്ള ഡോക്യുമെന്റ്സുമായിട്ട് ഈ പറഞ്ഞിരിക്കുന്ന അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുമ്പോൾ 2021 April 10. അപ്പോൾ അത് മറക്കരുത്. April 10 മുമ്പ് കിട്ടത്തക്ക രീതിയിൽ വേണം ആപ്ലിക്കേഷൻ അയക്കാൻ. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ, ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള IT ഡിപ്ലോമ ഒക്കെ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക്, ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്രദമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ജോബ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.